അറിവിന്റെ പുതിയ ആകാശം. വിദ്യാഗീതം സ്കൂൾ റേഡിയോ, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, ശ്രീകണ്ഠപുരം. ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ കൂടെ ഞാൻ അമൃത വിജയ്, 8A. ഞാൻ തീർത്ഥ കെ. ഇന്ന് 2024 ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനം. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായ ജനുവരി 25 സമ്മതിദായകരുടെ ദേശീയ ദിനമായി ആചരിക്കുന്നു. ജനാധിപത്യ പ്രക്രിയയിൽ വിപുലമായ ജനപങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും വോട്ടർ പട്ടികയിലെ പേരു ചേർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളികളാകുന്നതിന് യുവാക്കളിൽ അവബോധം വളർത്തുന്നതിനുമായാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിദായകരുടെ ദേശീയ ദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. ഈ ദിവസം സമ്മതിദാനാവകാശം വിനിയോഗിച്ച് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പൗരന്മാർക്കിടയിൽ അവബോധം സൃഷ്ടിക്കാനുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേതൃത്വം നൽകുന്നു. 18 വയസ്സ് തികഞ്ഞവർക്ക് ഇന്ത്യയിൽ വോട്ട് ചെയ്യാൻ അർഹതയുണ്ട്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകൈയെടുത്താണ് ദേശീയ സമ്മതിദായക ദിനം ആചരിക്കാൻ ആരംഭിച്ചത്. പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കീഴിൽ കേന്ദ്രമന്ത്രിമാർ യോഗം ചേരുകയും വോട്ട് ചെയ്യാൻ അർഹരായ യുവാക്കൾ സ്വയം വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യാൻ വിമുഖത കാണിക്കുന്ന പ്രശ്നം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് 18 വയസ്സ് തികഞ്ഞ യുവാക്കളെ തിരിച്ചറിയുന്നതിനും അവരെ ബോധവൽക്കരിക്കുന്നതിനും അവർക്ക് ഇലക്ട്രൽ ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് നൽകുന്നതിനുമായി ദേശീയ സമ്മതിദായക ദിനം ആചരിക്കാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചു. 1950 ജനുവരി 25 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിതമായതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ഈ ദിവസം ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. വോട്ടവകാശത്തിന് യോഗ്യരായവരെ തിരിച്ചറിയുന്നതിനും വോട്ട് ചെയ്യാൻ ആളുകളെ പ്രചോദിപ്പിക്കുന്നതിനും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വോട്ടർമാർക്ക് ഉറപ്പു നൽകുന്നതിനുമായിട്ടാണ് ഇന്ത്യൻ സർക്കാർ ദേശീയ സമ്മതിദായക ദിനം ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന ജില്ലാ തലത്തിലുള്ള തിരഞ്ഞെടുപ്പ് ഓഫീസർമാർ, വിവിധ ഏജൻസികളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, CSO മാധ്യമങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ എന്നിവർക്ക് വർഷാവർഷം ദേശീയ പുരസ്കാരങ്ങൾ നൽകുന്നു. വോട്ടിംഗിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനായി വിവിധ ജില്ലകളിൽ മത്സരങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നു. ദേശീയ സമ്മതിദായക ദിനത്തിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ പല തരത്തിലുള്ള പരിപാടികളാണ് രാജ്യത്തുടനീളം നടത്തുന്നത്. സമ്മതിദായക ദിന പ്രതിജ്ഞ, വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർത്തിട്ടുള്ള യുവ വോട്ടർമാർക്ക് തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്യുക, സംസ്ഥാന തലത്തിലും ജില്ലാ താലൂക്ക് ആസ്ഥാനങ്ങളിലും എല്ലാ പോളിംഗ് ബൂത്തുകളിലും ദിനാചരണത്തിന്റെ ഭാഗമായി പൊതുപരിപാടികൾ സംഘടിപ്പിച്ച് പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത യുവ വോട്ടർമാരെ അനുമോദിക്കുക തുടങ്ങിയവയാണ് ദേശീയ സമ്മതിദായക ദിനത്തിലെ പ്രധാന പ്രവർത്തനങ്ങൾ. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന ദിവസമാണ് 1950 ജനുവരി 25. ഈ ഓർമ്മ പുതുക്കലിന് വേണ്ടി മാത്രമല്ല, എല്ലാ വർഷവും ജനുവരി 25 വോട്ടർമാരുടെ ദിവസമായി ആചരിക്കുന്നത് ജനാധിപത്യത്തിൽ ഒരു വോട്ടിനുള്ള വില ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി കൂടിയാണ്. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ശബ്ദ സംയോജനം നിർവഹണം രാജീവ് MK. കൂടുതൽ അറിവുകളും വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തും. അതുവരെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.